സാറിന് എന്നെ വിളിക്കായിരുന്നില്ലേ? പ്രത്യേകിച്ച് എന്തിനാ വിളിക്കുന്നത്? ആനീ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിട്ടല്ലേ. അത് കുറച്ച് കഴിഞ്ഞിട്ടാവും. അല്ലാതെ രാവിലെ തന്നെ ശ്വസിക്കാനുള്ള വായു ആർക്കും തുറന്നു വിടാനൊന്നും അല്ലല്ലോ. നല്ല ന്യായമാണല്ലോ രാവിലെ തന്നെ. സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണെങ്കിലും അതിനൊരു കൃത്യത വേണ്ടേ? അതിനെന്താ, കൃത്യതക്കാരി എഴുന്നേറ്റോ. അതിന് എനിക്കൊരു പരാതിയുമില്ല. ഓക്കെ സാർ, ഞാൻ പെട്ടെന്ന് പോയൊരു ചായ ഇട്ടോണ്ട് വരാം. അതെന്താ? ഒന്നുമില്ല സാർ. ഒന്നുമില്ലെന്നോ? അത് എന്റെ ഷർട്ടല്ലേ? ഇത്രയും നേരം അത് തന്റെ ദേഹത്ത് കിടക്കുന്നത് ഞാൻ കണ്ടതാ. അതെ, സാറിന് എന്നൊന്ന് വിളിക്കായിരുന്നില്ലേ? ദേഹത്തുനിന്ന് ഇതൊന്നും എടുത്ത് മാറ്റാൻ പറയായിരുന്നില്ലേ? അതെന്തിനാ? താനത് നല്ല കംഫർട്ടായിട്ട് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങായിരുന്നില്ലേ? അതെന്തിനാ ഞാൻ വേണ്ടെന്ന് പറയുന്നത്? അല്ല, ഇത് എപ്പോഴാ എടുത്തേ? എന്തിനാ എടുത്തേ? എടോ, തന്നോടാ ചോദിച്ചേ. അത് രാത്രി നല്ല തണുപ്പല്ലേ സാർ? സാറാണെങ്കിൽ AC ഓഫ് ചെയ്യാൻ ചെയ്തു. അപ്പൊ കൂടുതൽ തണുപ്പായി. അർദ്ധരാത്രി ആയപ്പോ നല്ല തണുപ്പായിരുന്നു. അപ്പൊ ഞാൻ പായിന്ന് എഴുന്നേറ്റ് ലൈറ്റ് ഇട്ട് സാറിനെ എഴുന്നേൽപ്പിക്കണ്ടെന്ന് കരുതി ഇരുട്ടില് കൈ കെട്ടി എന്തോ എടുത്ത് എന്റെ ദേഹത്തിട്ടതാ. സാറിന്റെ ഷർട്ടാന്ന് ഞാൻ കണ്ടതേയില്ല. എടോ, അതിന് താൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? എന്റെ ഷർട്ട് താനിട്ടാൻ എനിക്ക് എന്താ കുഴപ്പം? പിന്നെ താൻ ഈ പറഞ്ഞ കാര്യം എന്തായാലും എനിക്ക് വ്യക്തമായിട്ടില്ല. ഞാൻ AC ഓഫ് ചെയ്തുകൊണ്ട് മുറിയിലെ തണുപ്പ് കൂടിയോ? അത് കാരണം തനിക്ക് വല്ലാതങ്ങ് തണുത്തോ? എന്നിട്ട് താൻ പുതപ്പെടുക്കുന്നതിന് പകരം എന്റെ ഷർട്ട് അങ്ങ് എടുത്തോ? സാറിനെന്താ ഞാൻ പറഞ്ഞ വിശ്വാസം വന്നില്ലേ? അല്ലതും സാറിന്റെ ഷർട്ട് ഞാനെന്തിനാ എടുക്കുന്നത്? ഓ, ഞാനിതിപ്പോ തന്നെ കൊണ്ട് കഴുകിയിട്ടോളാം. അതൊന്നും വേണ്ട, തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. അയ്യോ വേണ്ട സർ. ഇരിക്കട്ടോ. ഞാനേ പോയിട്ട് വാ. ഇവിടെ വെക്കേ. ഞാൻ പോട്ടെ സർ. അല്ലാത്ത യാത്ര പറച്ചിലാണല്ലോ. എന്തു പറ്റി? ഒന്നും പറ്റിയില്ല. രാജേട്ടൻ നേരത്തെ എഴുന്നേറ്റെന്ന് തോന്നല്ലോ.
എന്താ സാർ? ഇങ്ങനെ എന്താ എന്താ പറ്റി സാർ? ഈ പാലൊക്കെ എനിക്ക് വേണം. അയ്യോ, അപ്പൊ സാർ ചായ ഇടണ്ടേ? ചായ ഇടുക, കാപ്പി ഇടുക, എന്ത് വേണോ ചെയ്തോ, അതൊന്നും എനിക്കറിയണ്ട. ഈ പാല് എനിക്ക് ആവശ്യമുണ്ട്. ചായക്ക് പാല് വേണമെങ്കിലേ നീ പുറത്തു പോയി മേടിക്കും. ആ ചെല്ല് ചെല്ല് ചെല്ല്. രാജു, എടാ രാജു.